സൂക്ഷിക്കുക. നമ്മളൊക്കെ കുട്ടികളോട് കൂടെ കൂടെ പറയുന്നൊരു വാക്കാണ് സൂക്ഷിച്ചോണേ, സൂക്ഷിക്കണേ, സൂക്ഷിച്ചു പോണോട്ടോ. സൂക്ഷിക്കുക എന്ന ഈ വാക്ക് മറ്റുള്ളവരോട് നമ്മളെപ്പോഴും പറയും. പക്ഷെ നമ്മളെ സൂക്ഷിക്കുന്നതിനെ പറ്റി ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്. അത് നമുക്ക് നോക്കാം. യൂദയുടെ ലേഖനം 21-ാമത്തെ വാക്യത്തിൽ, നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളി. നമ്മളെ നമ്മൾ സൂക്ഷിക്കുക സാധിക്കുന്ന കാര്യമാണോ? നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളെ നമ്മുടെ പേരൻസ് സൂക്ഷിച്ചു. നമ്മുടെ വാർദ്ധക്യകാലത്ത് നമ്മുടെ മക്കൾ നമ്മളെ സൂക്ഷിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ചിലർക്ക് അതിന് ഭാഗ്യമുണ്ട്, ചിലർക്ക് പിന്നെ വൃദ്ധമന്ദിരക്കാർ സൂക്ഷിക്കും. നമ്മളെ തന്നെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു പ്രായം കുട്ടിക്കാലത്തിനും അന്ത്യകാലത്തിനും ഇടയിലൊരു കാലമുണ്ട്. അത് ബാല്യവും യൗവനവും എല്ലാം ചേർന്ന് വരും. ആ ഒരു കാലഘട്ടം നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കണം. ഈ വചനം സൂക്ഷിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന സുപ്രധാന ചിന്ത, ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിക്കുവിൻ എന്നാണ്. നമുക്ക് വചനത്തിൽ തന്നെ ഒന്ന് ശ്രദ്ധ ചെലുത്താം. പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീക വർധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നും കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവീൻ. ഒന്ന്, വിശ്വാസത്തിൻ്റെ ഒരു ക്ലാരിറ്റി, ഞാൻ എന്ത് വിശ്വസിക്കുന്നു എന്ന ബോധ്യമാണ് നമ്മെ സൂക്ഷിക്കുന്ന ഒന്നാമത്തെ ഘടകം. അടുത്തത് പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥനയാണ് നമ്മളെ തന്നെ സൂക്ഷിക്കുന്ന രണ്ടാമത്തെ ഘടകം. മൂന്നാമത്തെ ഘടകം യേശുക്രിസ്തുവിൻ്റെ കരുണയാണ് നമ്മെ സൂക്ഷിക്കുന്ന ഘടകം. ദൈവത്തിന് മഹത്വം. അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കുക, ആ പറയുന്നത് തിരുവെഴുത്തിലുള്ള നമ്മുടെ വിശ്വാസത്തിൻ്റെ ക്ലാരിറ്റിയാണ്, ബോധ്യം, കോൺഫിഡൻസാണ്. ഞാൻ എന്ത് വിശ്വസിക്കുന്നു, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു, ആ ഒരു ബോധ്യം. രണ്ടാമത്തേത് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് പരിശുദ്ധാത്മാ നിറവ്, നിയോഗം, നിയന്ത്രണം, ശക്തി, നടത്തിപ്പ്, ഈ ഒരു അളവുകളിലൂടെ വളർച്ച പ്രാപിക്കുമ്പോഴേ അത് സാധ്യമാകുള്ളൂ. പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക. മൂന്നാമത്തേത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരുണയിൽ ആശ്രയിക്കുക. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ലോകം വളരെ സൂക്ഷിക്കേണ്ട ലോകമാണ്. ചില സമയത്ത് പാലത്തലോട്ട് കയറുമ്പോൾ എഴുതി വച്ചിട്ടുണ്ട്, കെയർഫുൾ, പാലം അപകടത്തിലാണെന്ന് അതിൻ്റെ അർത്ഥം. ചില പ്രത്യേക സ്ഥലങ്ങളിൽ സൂക്ഷിക്കുക, എയർപോർട്ടിലൊക്കെ വാഷ്റൂമിലോട്ട് ചെല്ലുമ്പോൾ തറ നനഞ്ഞിരിക്കുന്നു, സൂക്ഷിക്കുക എന്നെഴുതി വച്ചിട്ടുണ്ട്. നിങ്ങൾ നടക്കുന്ന വഴിയിലൊരു ഒരു സ്റ്റെപ്പുണ്ട്, സൂക്ഷിക്കുക എന്നെഴുതി വച്ചിട്ടുണ്ട്.
അപ്പോൾ സൂക്ഷിക്കേണ്ട ചില സ്ഥലങ്ങളുണ്ട്. നമ്മളിന്ന് ജീവിക്കുന്ന കാലഘട്ടം ഏറ്റവും അധികം സൂക്ഷിക്കണം. മയക്കുമരുന്ന്, കള്ളക്കടത്ത്, ഭീകരപ്രവർത്തനം, തട്ടിക്കൊണ്ടുപോക്ക്, ദൈവമില്ലായ്മ, ദൈവഭയമില്ലായ്മ, അനീതി, ഇവയെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ച് ദൈവവചനത്തിലുള്ള കൃത്യമായ ബോധ്യത്തോടെ അനുദിന കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിച്ച് നമ്മളെ തന്നെ സൂക്ഷിക്കാം. ഗോഡ് ബ്ലെസ് യു.